السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون، الذين آمنوا وكانوا يتقون. ബഹുമാനം രക്ഷിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ബഹുമാനായ പുസ്തകാനുഭവത്തക്കളിയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തക്കവയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുന്നത്. ജീവിതാവസാനം വരെ തൗഹീദിൽ അടിമച്ചു നിന്ന് തക്കവയോടെ ജീവിക്കുവാനും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇഖ്ലാസോടെ സേവനങ്ങൾ ചെയ്യാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുന്നു. ഈ രംഗത്ത് നമ്മളെല്ലാം ചെലവഴിക്കുന്ന ഊർജവും സമയവും സമ്പത്തുമെല്ലാം സ്വാലിഹായ ഒരു അമലായി അള്ളാഹു തഹമ്മിന്ന് കബൂലാക്കുന്നതാണ്. വളരെ അനിവാര്യമായും അറിയേണ്ടതും ധാരാളം തെറ്റിദ്ധാരണകൾക്ക് വിധേയമായതുമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ വിജ്ഞാനവേദിയിൽ സംസാരിക്കുവാനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഔലിയാഉള്ള അള്ളാഹുവിന്റെ ഔലിയാ എന്ന വളരെ മഹത്വമേറിയ ഇസ്ലാമിക പ്രമാണങ്ങൾ ആവർത്തിച്ചു പരിചയപ്പെടുത്തിയ ഒരു സാങ്കേതിക ശബ്ദത്തെ നേരെ വിപരീതമായ ആശയത്തിലേക്കതിനെ മാറ്റുകയും അതിനെ ബഹുമാനായ റബ്ബിനോട് കിടപിടിക്കുന്ന തുല്യന്മാരായി പങ്കുകാരായി ശരീക്കുമാരാക്കി അവതരിപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് ഇന്ന് സമൂഹമുള്ളത്. ഒരു വേള നമ്മൾ പോലും ആ ഒരു പദത്തിനെ തമാശക്കാണെങ്കിലും അല്ലാത്തൊരു അർത്ഥത്തിലാണ് പലപ്പോഴും മനസ്സിലാക്കാറുള്ളത്. ഒരാള് മര്യാദക്ക് കുളിക്കാതെ ഒരു വൃത്തിപ്പെടുപ്പതില്ലാതെ വന്നാൽ എന്താണ് ഔലിയാകളുടെ പരിപാടി, എന്താ എങ്ങനെ എന്ന് ചോദിക്കും. ഔലിയാകാന്ന് പറഞ്ഞാൽ അതാണ് ഏർപ്പാട് എന്നിടത്താണ് പൊതുവെ സമൂഹമുള്ളത്. ഈ ഒരു പദവുമായി ബന്ധപ്പെട്ട് നാല് പദപ്രയോഗങ്ങൾ പ്രധാന ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, വലിയുന്ന അല്ലെങ്കിൽ ഔലിയാകുന്ന അള്ളാഹുവിന്റെ വലിയ എന്ന പ്രയോഗം ധാരാളമായ ഉദാഹരണ മദീസിലും ഒക്കെ വന്ന ഒരു പദപ്രയോഗമാണ്. അതേപോലെ ഹിസ്ബുള്ള അള്ളാഹുവിന്റെ സംഘം അവന്റെ കക്ഷി എന്ന പ്രയോഗവും ഖുർആനിൽ കാണാൻ കഴിയും. ഇനി ആ രണ്ട് പ്രയോഗങ്ങളുടെ നേരെ വിപരീതം അഴുതാകുന്ന അള്ളാഹുവിന്റെ ശത്രുക്കൾ ഔലിയാകുന്ന എന്ന വിപരീതമാണ് അഴുതാകുന്നത്. ഒന്ന് അള്ളാഹുവിന്റെ മിത്രങ്ങൾ, മറ്റൊന്ന് അള്ളാഹുവിന്റെ ശത്രുക്കൾ. അതേപോലെ ഹിസ്ബു ശൈത്താൻ പിശാചിന്റെ സംഘം, പിശാചിന്റെ കക്ഷി
ഹിസ്ബുള്ള എന്നതിന് വിപരീതം ഹിസ്ബുൽ ശിഖ്ബ, ഔലിയാഉള്ള എന്നതിന്റെ വിപരീതം ഔലിയാഉൽ ശിഖ്ബ, അല്ലെങ്കിൽ അഴുതാഉള്ള എന്ന പ്രയോഗം വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചു കാണുന്നുണ്ട്. വലിയ എന്ന പദം നിത്യജീവിതത്തിൽ നമ്മളൊക്കെ മറ്റു പല അർത്ഥങ്ങളിലും ഉപയോഗിക്കുന്നു. വിവാഹം നടത്തുമ്പോൾ ആരാണ് വലിയ എന്ന് ചോദിക്കും, പെണ്ണിന്റെ വലിയ അവിടെ വലിയ ലക്ഷ്യനാഥി എന്നാണ് സാധാരണ അർത്ഥം പറയാറ്. വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന പദമാണ് അറബിയിൽ വലിയ എന്ന്. കരീബ് എന്ന അർത്ഥമുണ്ട് വലിയ എന്ന്. കരീബ് എന്നാൽ അടുത്തവൻ, സാമീപ്യമുള്ളവൻ, അടുപ്പമുള്ളവൻ എന്നൊക്കെയാണ് വലിയ എന്ന പദത്തിന് ആ ഒരർത്ഥത്തിൽ നമുക്ക് വിശദീകരിക്കാവുന്നത്. ഏറ്റെടുത്തവൻ അർത്ഥമുണ്ട് വലിയ. ഉത്തരവാദിത്വം ഏറ്റെടുത്ത, കാര്യങ്ങൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്ന കൈകാര്യകർത്താവിന് വലിയ എന്ന് പറയാം. അവിടെയാണ് ദക്ഷിണാഭരുടെ അർത്ഥത്തിൽ നമ്മൾ വലിയ എന്ന പദം ഉപയോഗിക്കുന്നത്. ഏറ്റവും ക്ലോസ് ആയ സുഹൃത്ത്, ഏറ്റവും അടുത്ത ബന്ധമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് പലപ്പോഴും ഖുർആൻ വലിയ എന്ന പദം ഉപയോഗിച്ചത്. എന്താണെങ്കിലും വിശുദ്ധ ഖുർആൻ ഔലിയാഉള്ള എന്ന പദം ഉപയോഗിച്ചത് മുഅ്മിനീങ്ങൾ എന്നതിന്റെ മറ്റൊരു പര്യായ പദമായിട്ടുണ്ട്. മുഅ്മിനീ മുത്തഖി എന്ന പദങ്ങളുടെ ഒരു മുത്തറാദിഫ്, അതിന് പര്യായ പദമാണ് യഥാർത്ഥത്തിൽ വലിയ. അതിന് ഓതി വെച്ച വചനമതാണ് അറിയിക്കുന്നത്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. നിശ്ചയമായും അല്ലാഹുവിന്റെ മിത്രങ്ങൾ, അവന്റെ ഇഷ്ടദാസന്മാർ, അവന്റെ സാമീപ്യം നേടിയവർ, അവരുടെ കാര്യം അല്ലാഹു തആല ഏറ്റെടുത്തവരാരോ അവർ, ഈ അർത്ഥത്തിലൊക്കെ നമുക്ക് അവിടെ പറയാം. ഒരാളുടെ കാര്യം അല്ലാഹു ഏറ്റെടുത്തു എങ്കിൽ അവന് വലിയുള്ള എന്ന് പറയാം. അല്ലാഹുമായി സാമീപ്യമുള്ളവൻ, ഇബാദത്ത് കൊണ്ട് തഖ്‌വ കൊണ്ട് അവന് വലിയുള്ള എന്ന് പറയാം. റഹ്മാനായ റബ്ബിനെ അങ്ങേയറ്റം സ്നേഹിച്ച് റബ്ബുമായി ഒരു നല്ല ബന്ധമുണ്ടാക്കിയെടുത്തവൻ വലിയുള്ള എന്ന പദം അവന് പ്രയോഗിക്കാം. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, നിശ്ചയമായും അല്ലാഹുവിന്റെ വലിയുകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ഭയപ്പെടേണ്ടവരല്ല, അവർ നിരാശപ്പെടേണ്ടതും ഇല്ല. ആരാണവർ? അല്ലദീന ആമനു വകാനു യത്തഖൂൻ, ഈമാനും തഖ്‌വയും ഉള്ളവരാണോ അവരാണ് അവർ. ഈമാനും തഖ്‌വയും ഉള്ളവർ, അത് രണ്ടും ഒത്തവർക്ക് പറയുന്ന ഒരു പദമാണ് വലിയ എന്ന പദം. ഒരു പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ
ആരംഭിക്കുന്നു.